പനിയുടെ കാലമല്ലേ, എനിക്കും പിടിച്ചു. അപ്പോൾ ഞാനൊരു ചെറിയൊരു മരുന്നുണ്ടാക്കുകയാണ്. പൂവാങ്കുറുന്ന്, തുളസി, മഞ്ഞൾ ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് തിളപ്പിച്ച് എന്നിട്ട് കുറച്ച് ശേഖരിച്ച് വയ്ക്കാം ഒരു ഫ്ലാസ്കിനകത്ത്. സമൂലമാണ് എല്ലാം എടുത്തത് കേട്ടോ. തുളസിയാകട്ടെ, പൂവാങ്കുറുന്ന് മതി, അല്പം മഞ്ഞളും ചേർത്തു. വേറൊരു ഗ്ലാസ്സിലേക്ക് തൽക്കാലം ഉടനെ കുടിക്കാൻ വേണ്ടി അല്പം ഊറ്റിയെടുത്തു. അതിലേക്ക് 2-3 കൽക്കണ്ടം ഇട്ടു. പഞ്ചസാര ഉപയോഗിക്കരുത്, ഒരു ആവശ്യത്തിന് പഞ്ചസാര ഉപയോഗിക്കരുത്. പനങ്കൽക്കണ്ടോ കൽക്കണ്ടോ ഉപയോഗിക്കാം.